ഹായ് നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും പത്താം ക്ലാസ്സിലെ മാത്സ് ക്ലാസ്സിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് പത്താം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററാണ് സമാന്തര ശ്രേണി മാത്സിലെ. ഈ സമാന്തര ശ്രേണി അരിതമെറ്റിക് സീക്വൻസ് ഈ ചാപ്റ്ററിലെ ആദ്യത്തെ കുറച്ച് വർക്കുണ്ട്. വർക്ക്ഷീറ്റ് അതായത് പേജ് നമ്പർ 10-ലും 11-ലുമായി പരന്നു കിടക്കുന്ന ഒരു 5 കണക്കുകളുണ്ട്. ആ 5 കണക്കാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇംഗ്ലീഷ് മീഡിയം മലയാളം മീഡിയം കുട്ടികൾക്ക് ഒരുപോലെ ഒരേ കണക്ക് തന്നെയാണ്. പക്ഷേ ഇംഗ്ലീഷ് മീഡിയത്തിൽ ഇംഗ്ലീഷും മലയാളം മീഡിയത്തിലും മലയാളത്തിലും ഒരേ കാര്യം തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആശയങ്ങൾ മനസ്സിലാക്കുക, പരമാവധി ഇംഗ്ലീഷിലും അതിൻ്റെ വാക്കുകൾ വേർഡുകൾ ഞാൻ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആശയങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ കണക്കിലേക്ക് കിടക്കാം. സമഭുജ ത്രികോണം, സമചതുരം, സമപഞ്ചഭുജം എന്നിങ്ങനെ തുടരുന്ന ജ്യാമിതീയ രൂപങ്ങളുടെ ശ്രേണിയിൽ നിന്ന് ചുവടെ പറയുന്ന സംഖ്യാശ്രേണികൾ ഉണ്ടാക്കുക. അപ്പോൾ നമ്മൾ സീരീസ് ഓഫ് നമ്പേഴ്സാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. സമാന്തര ശ്രേണിയാണെങ്കിലും ആദ്യം ശ്രേണി എന്താണെന്ന്, അതായത് സംഖ്യകളുടെ ശ്രേണി മാത്രമാണ് പറഞ്ഞത്, സമാന്തര ശ്രേണി ആയിട്ടില്ല. അതിൽ ആദ്യത്തെ ഘട്ടമാണ്. അപ്പോൾ ഒന്ന് വശങ്ങളുടെ എണ്ണമാണ്. നമുക്കറിയാം സമഭുജ ത്രികോണം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ത്രികോണം എന്ന് പറഞ്ഞ 3 സൈഡാണ്. അതുപോലെ തന്നെ ചതുരം എന്ന് പറഞ്ഞാൽ 4 സൈഡുള്ളതാണ്. പഞ്ചഭുജം എന്ന് പറഞ്ഞാൽ 5 സൈഡുള്ളതാണ്. പിന്നെയും കുത്തുകൾ ഷഡ്ഭുജം, സപ്തഭുജം, അഷ്ടഭുജം അങ്ങനെ പറയുന്നുണ്ട്. ഇംഗ്ലീഷിലാണെങ്കിൽ ട്രയാങ്കിൾ എന്ന് ത്രികോണം, സമചതുരത്തിന് സ്ക്വയർ എന്ന് പറയും, പഞ്ചഭുജത്തിന് പെൻഡഗൺ എന്ന് പറയും. അതുപോലെ തന്നെ പെൻഡഗൺ, ഹെക്സഗൺ, ഹെപ്റ്റഗൺ, ഒക്ടഗൺ, നൊണഗൻ, ഡെക്കഗൺ അങ്ങനെ പേരുകളിങ്ങനെ പോകുന്നു. കുഴപ്പമില്ല. ഓക്കെ, അപ്പം ഇവിടേക്ക് എല്ലാ വശങ്ങളുടെയും നീളം, എല്ലാ വശങ്ങളും ഒരേ നീളം തന്നെയാണ്. ഓക്കെ, അതാണ് സമഭുജ ത്രികോണം. ത്രികോണമാണ്, പക്ഷേ ത്രികോണമാണെന്ന് മാത്രമല്ല അതിൻ്റെ 3 വശങ്ങൾ തുല്യം. സമചതുരം ഒരു സ്ക്വയറാണ്, 4 വശവും തുല്യം. മറ്റത് 5 വശവും തുല്യം, 6 വശവും തുല്യം, അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ആദ്യം വശങ്ങളുടെ എണ്ണം ഇവിടെ എഴുതിയിട്ടുണ്ട്. ഞാൻ സ്ഥലം തികയാത്ത കാരണം ഞാൻ ഒന്നൊരു വലുതാക്കി എഴുതാൻ ശ്രമിക്കാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ 3, 4, 5. ഓക്കെ, ഇതിന് കണക്കുകൾ നമ്മൾ ആദ്യത്തിന് എ എന്ന് കൊടുക്കുന്നു, പിന്നെ ബി കൊടുക്കുന്നു, അടുത്ത് സി എന്ന് കൊടുക്കും, അടുത്തതിന് ഡി എന്ന് കൊടുക്കാം, ലാസ്റ്റ് ഇ എന്ന് കൊടുക്കാം. എ ബി സി ഡി ഇ എന്നാണ് കണക്കുകൾ മനസ്സിലാകാൻ വേണ്ടിയിട്ട്. അടുത്തത് അകക്കോണുകളുടെ, അകക്കോണുകൾ എന്ന് പറഞ്ഞാൽ ഇൻറ്റീരിയർ ആംഗിൾ. ഞാനൊരു ഇത് പറയാണ്, ഇതൊരു ഇക്വിലേറ്റർ ട്രയാങ്കിൾ. ഇതിന് ഇൻറ്റീരിയർ ആംഗിൾ എന്ന് പറഞ്ഞ ഈ സംഭവമാണ്. ഓക്കെ, ട്രയാങ്കിളിൻ്റെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം 180. അതിനൊരു ഇക്വേഷൻ ഉണ്ട്, ഇതാണ് n-2 × 180. അതായത് ഇതിന് 3 സൈഡാണ്, 3-2 ഇൻറ്റു 180 സമം 1 × 180 സമം 180 അങ്ങനെ കിട്ടിയതാണ്. ഇനി സ്ക്വയർ ആണെങ്കിൽ 4 വശമാണ്. അപ്പോൾ 4-2 × 180 സമം 4-2 × 180 360. ഇനി പെൻഡഗണാണെങ്കിൽ 5 വശമാണ്, 5-2 × 180 3 × 180 സമം 540. ഓക്കെ, അപ്പോൾ അകക്കോണുകളുടെ തുക എന്ന് പറയുന്നത് ഒന്നാമത്തിന് 180, രണ്ടാമത്തിന് 360, അടുത്തതിന് 540 കിട്ടി. അടുത്ത് പുറംകോണുകളെ അളവ്, പുറംകോണുകൾ എന്ന് പറഞ്ഞാൽ ഇതാണ് എക്സ്റ്റീരിയർ ആംഗിൾ എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ഇതാണ് എക്സ്റ്റീരിയർ ആംഗിൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ 1, 2, 3. അപ്പോൾ 3 എണ്ണം ഉണ്ട്. ഈ പുറംകോണുകളുടെ എക്സ്റ്റീരിയർ ഓർ എക്സ്റ്റേണൽ ആംഗിളിൻ്റെ പ്രത്യേകത ഒക്കെ എത്രയാണ്? 360, 360, 360. അടുത്തത് ഒരു അകക്കോണിൻ്റെ അളവ്. ഒരു അകക്കോണിൻ്റെ അളവ് പറഞ്ഞാൽ ഇതിൽ ഒന്നാമത്തേൽ ഇപ്പോൾ ട്രയാങ്കിളിൽ ഇതാണ് ഒരു അകക്കോൺ, സ്ക്വയറിൽ ഇതാണ് ഒരു അകക്കോൺ, ഒരു ഇൻറ്റീരിയർ ആംഗിൾ പറഞ്ഞാൽ ഇതിൽ ഒരെണ്ണം. അത് മനസ്സിലാക്കാം, എല്ലാം തുല്യമാണ്. അതായത് നമുക്കറിയാം ടോട്ടൽ ഒന്നാമത്തിന് 300, 180, ഇത് 360, ഇത് 540.
അപ്പോൾ എളുപ്പമാണ്. 180 by 3 മൂന്ന് സൈഡാണല്ലോ, അപ്പോൾ 60 കിട്ടി. ഇവിടെ സ്ക്വയർ ആണെങ്കിൽ 360 by 3 അല്ല, എത്ര സൈഡിൻ്റെ 4 by 4 = 90 കിട്ടി. ഇവിടെ 540 by എത്ര സൈഡാണ്, 5 ഇതിന് 540 540 by 5 = 108. ഓക്കെ, അടുത്തത് ഒരു പുറം കോണിൻ്റെ അളവ്. പുറം കോണുകളുടെ അളവൊക്കെ 360 അല്ലാറ്റിന്. അപ്പോൾ ഇവിടെ നമുക്ക് ഒന്നുകൂടി മനസ്സിലാക്കാം. ഓക്കെ, ഞാനൊന്ന് റബ്ബ് ചെയ്യുന്നു. ഓക്കെ പ്രിയപ്പെട്ടവർ, ഇതിൻ്റെ എക്സ്റ്റീരിയർ ആംഗിൾ പുറം കോണ് ഇതിൻ്റെ 360 ഇതിൻ്റെയും 360. ഓക്കെ, അപ്പോൾ ഇതിൽ 360 by 3 പുറം കോണാണ്, സമം 120 കിട്ടി. 360 by 4 ഇവിടെ കിട്ടി 90. ഇവിടെ 360 by 5 കിട്ടുന്നത്. ഓക്കെ, 360 by 5 എത്ര നമുക്ക് കിട്ടാൻ നോക്കുക, 72 degrees ആണ് ഇവിടെ. അതായത് 5 35 36 7 ബാക്കി 1 10 5 2 72 degrees. അപ്പോൾ ഇവിടെ കിട്ടുന്നത് 120 കിട്ടും. ഓക്കെ, അടുത്തത് 90 തന്നെ മാറ്റമില്ല. അടുത്തത് 72. എന്തിനാണ് ഇവ നമ്മൾക്ക് തന്നത്? ഇവ എന്തിനാണ് നമുക്ക് തന്നത്? സംഖ്യകളുടെ ശ്രേണിയാണ്. ഇപ്പോൾ ഒന്നാമത്തെ വശങ്ങളുടെ എണ്ണവുമായി ബന്ധപ്പെട്ട ശ്രേണി 103, 104, 105, 106 അങ്ങനെ പോകുന്നത്. 2 അകക്കോണുകളുടെ ശ്രേണി, ഈ സൈഡ് ഈ ഷേപ്പുകളുടെ 180, 360, 540. പുറം കോണുകളുടെ തുക 360, 360, 360. അകക്കോണിൻ്റെ അളവ് 60, 90, 108. ഒരു പുറം കോണിൻ്റെ അളവ് 120, 90, 72. ഇതെങ്ങനെയാണ് കണ്ട് എന്ന് വീണ്ടും വീണ്ടും കണ്ടു നോക്കുക. ഓക്കെ, അപ്പോൾ അകക്കോണുകളുടെ തുക നമ്മൾ കണ്ടത് n-2 × 180 ആണ് വെച്ചിട്ടാണ്. പുറംകോണുകൾ കോൺസ്റ്റൻ്റ് ആണ്, സ്ഥിരമായിട്ട് 360 തന്നെയാവും. ഒരു അകക്കോണിൻ്റെ അളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാത് അകക്കോണുകളുടെ അളവ് ബൈ വശങ്ങളുടെ എണ്ണം, അത്ര കിട്ടുക. ഒരു പുറംകോണിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ 360 by വശത്തിൻ്റെ എണ്ണം. ഇതൊന്ന് കേട്ടാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഓക്കെ, ഇനി അടുത്ത് പൊട്ടിൻ്റെ കണക്കാണ്. പൊട്ടുകൾ അടുക്കി ത്രികോണം ഉണ്ടാക്കാം. ഓരോ ത്രികോണത്തിൻ്റെയും പൊട്ടുകളുടെ എണ്ണം എഴുതുക. അപ്പോൾ 1, 2, 3 പാറ്റേൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. തുടർന്നുള്ള 3 ത്രികോണങ്ങൾ ഉണ്ടാക്കാൻ വേണ്ട പൊട്ടുകളുടെ എണ്ണം കണക്കാക്കുക. ഞാനിവിടെ ഇതൊന്ന് നോക്കാം, മനസ്സിലാക്കാം. ഇങ്ക് ഒന്ന് ചേഞ്ച് ചെയ്യാമേ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. ഓക്കെ, പൊട്ട് നോക്കാം. ഒന്നാമത്തെ പറയണത് 1, അടുത്തത് കണ്ട 1, 2, 3. ഓക്കെ, അടുത്തത് 1, 2, 3, 1, 2, 3, 4. അടുത്തത് ഇത്രയാണ് വരച്ചിട്ടില്ല, അതിൽ നിന്ന് മനസ്സിലാക്കാം. ഇപ്പോൾ ഈ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടെ 2, ഇതിൽ 2 ഇവിടെ എത്ര എണ്ണം, 3, ഇവിടെ എത്ര എണ്ണമാണ്, 4. അതായത് തൊട്ടു മുമ്പത്തെ കണ്ട ഇവിടെ ഇതിൽ ആകെ കണ്ട അടിയിൽ 2. അപ്പോൾ ഏറ്റവിൻ്റെ ബേസിൽ നമുക്ക് വേണേൽ നോക്കാം, 2, 3, 4, 5, 6 ഓരോന്നിലും ഇങ്ങനെയാണ് കൂടി വരുന്നത്. അപ്പോൾ ഇതിലെ എണ്ണം നമുക്ക് നോക്കാം, ഇതിലെ എണ്ണം നമുക്കറിയാം 3. രണ്ടാമത്തേല് 3 + 3 നമുക്ക് 6 കിട്ടി. ഓക്കെ, അടുത്തതിൽ നമുക്ക് 6 + 4 = 10 കിട്ടി. അങ്ങനെയാണ് അടുത്തതിൽ 10 + 5 എത്ര കിട്ടും, 15. അപ്പോൾ എത്ര എണ്ണം കൂടി, 5 കൂടിയത്. അടുത്തത് 15 + 6 നമുക്ക് എത്ര കിട്ടും, 21. അടുത്തത് എത്ര കിട്ടും, 21 + 7 = 28. ഇതാണത്ര. അപ്പോൾ ഇവിടെ നമുക്ക് ഇവിടെ എത്ര കൂടി, 3 കൂടി തൊട്ട് മുതൽ, അതായത് 3 കൂടെ 3 കൂടി. അപ്പോൾ നമുക്ക് 6 കിട്ടി. അടുത്ത് 6 കൂടെ 4 കൂടി 10 കിട്ടി. ഓക്കെ, അപ്പോൾ 10 ലൂടെ 5 കൂടി 15 കിട്ടി. അടുത്തതുപോലെ 15 ലൂടെ 6 കൂടി 21 കിട്ടി. അപ്പോൾ ചോദ്യത്തിലേക്ക് പോകാം. തുടർന്നുള്ള 3 ത്രികോണങ്ങൾ ഉണ്ടാക്കാൻ വേണ്ട പൊട്ടുകളുടെ എണ്ണം കണക്കാക്കുക. അപ്പം നമുക്കറിയാം
ഇതിന് നമുക്ക് 3 ആണ് ഇത് കൂട നമുക്ക് എത്ര കിട്ടി 3 പ്ലസ് 3 6 കിട്ടി അടുത്ത 6 പ്ലസ് 4 സമം നമുക്ക് എത്ര കിട്ടി 10 ആണ് ഇനി 3 എണ്ണം കിട്ടണം 10 പ്ലസ് 5 15 അടുത്ത 15 പ്ലസ് 6 21 അടുത്ത 21 പ്ലസ് 7 28 അപ്പോൾ അടുത്ത ഒരെണ്ണം തൊട്ടടുത്തിന് 15 എണ്ണവും പിന്നെ 21 എണ്ണവും പിന്നെ 28 എണ്ണവും ഇതാണ് അതിൻ്റെ ഉത്തരമായി വരുന്നത് ഓക്കെ അപ്പോൾ രണ്ട് കണക്ക് നമ്മൾ കഴിഞ്ഞു മൂന്നാമത്തെ കണക്ക് വലിയ കണക്കല്ല വലിയ കണക്കുകളൊക്കെ കഴിഞ്ഞു എന്നാണ് പറയുന്നത് ഓക്കെ അപ്പോൾ അടുത്ത കണക്കിൽ പറയുന്നത് 3 കൊണ്ട് ഹരിച്ചാൽ 1 ശിഷ്ടം വരുന്ന എണ്ണൽ സംഖ്യകളുടെയും 2 ശിഷ്ടം വരുന്ന എണ്ണൽ സംഖ്യകളുടെയും ശ്രേണി എഴുതുക ഓക്കെ 3 കൊണ്ട് ഹരിച്ചാൽ 1 ശിഷ്ടം വരുന്ന സംഖ്യകൾ ഓക്കെ 3 കൊണ്ട് ഹരിക്കുക എന്ന് പറഞ്ഞാൽ 3 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ 1 റിമൈൻഡർ കിട്ടുന്ന സംഖ്യകളുടെ ശ്രേണിയാണ് അത് കിട്ടുന്ന സംഖ്യകളുടെ ശ്രേണിയിലെ എണ്ണൽ സംഖ്യ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എണ്ണൽ സംഖ്യ സ്റ്റാർട്ടിങ് ഫ്രം 1 എന്നാൽ 1 2 3 4 5 6 7 8 9 10 11 12 13 ഇങ്ങനെ പോട്ടെ ഓക്കെ അങ്ങനെയാണെങ്കിൽ നമുക്ക് 3 കൊണ്ട് ഹരിച്ചാൽ 1 കിട്ടണം അപ്പം നമുക്ക് 1 3 കൊണ്ട് ഹരിക്കാം ഓക്കെ അപ്പോൾ 1 3 പോവില്ല 0 വട്ടം പോവും 3 × 0 നമുക്ക് 0 കിട്ടി റിമൈൻഡർ 1 കിട്ടി നമ്മളിതിലൊരു ചെറിയൊരു കൺഫ്യൂഷൻ എല്ലാവർക്കും അറിയാം 1 കിട്ടുന്ന ശിഷ്ടം കിട്ടുന്ന സംഖ്യ എന്ന് പറഞ്ഞാൽ നമ്മുടെ അവിടുത്തെ കുട്ടികൾ നമുക്കറിയാം 3 3 അടിച്ച 1 നമുക്ക് റിമൈൻഡർ കിട്ടില്ല 4 നമുക്ക് കിട്ടും അതുപോലെ തന്നെ 6 3 കൊണ്ട് അരിച്ച ശിഷ്ടം കിട്ടില്ല 7 ഹരിച്ച കിട്ടും അതുപോലെ 10 കിട്ടും മനസ്സിലായോ അതുപോലെ തന്നെ 13 കിട്ടും ഓക്കെ പക്ഷെ നമ്മൾ 1 കണക്കാക്കില്ല കാരണം 1 ഒരു എണ്ണൽ സംഖ്യയാണ് അപ്പോൾ നമുക്ക് കിട്ടുന്നത് 1 കൊണ്ട് ഹരിച്ചാൽ നമുക്ക് ശിഷ്ടം 1 കിട്ടണില്ലേ 1 3 കൊണ്ട് ഹരിച്ചപ്പോൾ നമുക്ക് കിട്ടണില്ല അപ്പോൾ ഈ 1 നിങ്ങൾ ബാക്കിയുള്ളൊക്കെ അറിയാം ഓക്കെ ശിഷ്ടം കിട്ടുന്ന സംഖ്യ 1 ശിഷ്ടം കിട്ടുന്ന സംഖ്യയാണ് നമ്മൾ എഴുതിയത് ഇനി 2 ശിഷ്ടം വരുന്ന എണ്ണൽ സംഖ്യയുടെ ഏതൊക്കെയായിരിക്കും ഇതേപോലെ 2 ശിഷ്ടം കിട്ടുന്നത് 1 2 അടുത്തത് 5 അടുത്തത് 8 അപ്പോൾ അടുത്തത് 11 പിന്നെ 14 അപ്പോൾ ഒന്നാമത്തെ ചോദ്യം 1 ശിഷ്ടം കിട്ടുന്ന സംഖ്യകളാണ് 1 1 3 4 4 3 7 7 3 10 ഇനി 2 ശിഷ്ടം കിട്ടുന്ന സംഖ്യകളാണ് 2 ശിഷ്ടം കിട്ടുന്ന സംഖ്യകളാണ് നമുക്കിത് 2 വരും 2 3 5 വരും ഓക്കെ 5 3 8 വരും 8 3 11 ഇങ്ങനെ പോകുന്നു വേണമെങ്കിൽ ഈ സംഖ്യകളെ കൊണ്ട് നിങ്ങൾ ഹരിച്ചു നോക്കിയാൽ 3 ശിഷ്ടം കിട്ടും ഓക്കെ ഇങ്ങനെ പോട്ടെ അടുത്ത ചോദ്യമൊക്കെ വളരെ തമാശകരമായ ചോദ്യമാണ് കേട്ടോ 1 6 അക്കങ്ങളിൽ അവസാനിക്കുന്ന എണ്ണ സംഖ്യകളുടെ ശ്രേണി എഴുതുക അത്ര 1 6 അവസാനിക്കണം അപ്പോൾ 1 അവസാനിക്കുന്ന സംഖ്യ 1 അല്ലേ പിന്നെ 6 അവസാനിക്കുക 6 പിന്നെ 11 16 അല്ലേ അങ്ങനെ പോകുന്നു അപ്പോൾ 1 6 11 16 21 26 31 36 കാരണം 1 6 അവസാനിക്കുന്ന സംഖ്യകളാണ് കാരണം ഇത് 1 അവസാനിച്ചു 6 അവസാനിച്ചു പിന്നെ 1 അവസാനിച്ചു 6 അവസാനിക്കുന്നു 1 അവസാനിക്കുന്നു 6 അവസാനിക്കുന്നു എൻഡിങ് വിത്ത് 196 അടുത്തത് 100 ലിറ്റർ വെള്ളമുള്ള ഒരു ടാങ്കിൽ നിന്നും ഓരോ സെക്കൻഡിലും 5 ലിറ്റർ വെള്ളം പുറത്തേക്ക് ഒഴുകുന്നു ഓരോ സെക്കൻഡിലും ടാങ്കിൽ മിച്ചമുള്ള വെള്ളം എത്രയാണ് ഇത് കുട്ടികൾക്ക് പെട്ടെന്ന് കിട്ടണം ഒരു ബുദ്ധിമുട്ടുള്ള ചോദ്യമല്ല ആദ്യ ടാങ്കിൽ 1000 ലിറ്റർ വെള്ളമുണ്ട് ഒരു സെക്കൻഡ് കഴിഞ്ഞു 5 ലിറ്റർ പോയി ബാക്കി എത്ര 995 ലിറ്റർ ഒരു സെക്കൻഡ് കൂടി കഴിഞ്ഞു 990 ലിറ്റർ പിന്നെ എത്ര 985 പിന്നെ 980 ഇങ്ങനെ പോകുന്നു എല്ലാം കുറച്ച് കുറഞ്ഞ് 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 വരും
അപ്പോൾ നമ്മളുടെ ആദ്യ ഘട്ടത്തിലെ അഞ്ച് കണക്കുകളിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കണം കേട്ടോ. അത് വീണ്ടും വീണ്ടും കാണണേ, വീണ്ടും വീണ്ടും കാണണം. ഞാനത് ചെറുതാക്കാം. ഇതാണ്, ഇതിങ്ങനെ നോക്കി, ഈ നിങ്ങളുടെ പുസ്തകം നോക്കി, ഇതിൽ നോക്കി നിങ്ങൾക്ക് ഇങ്ങനെ ഇത് പറയാൻ പറ്റണം. ഓക്കെ, അപ്പോഴാണ് നിങ്ങൾക്ക് ചെറിയൊരു ആത്മവിശ്വാസം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നന്ദി, നമസ്കാരം. നിങ്ങളിതുവരെ ശ്രവിച്ച്, എൻ്റെ ശബ്ദം ശ്രവിച്ച്, ഇത് കേട്ടു, ഇത് മനസ്സിലായി, ഇത് മനസ്സിലായിട്ട് ടീച്ചേഴ്സ് അല്ലെങ്കിൽ ആരെങ്കിലും ഇത് കുട്ടികളോട് ചോദിക്കുക, അല്ലെങ്കിൽ വേണ്ട, നിങ്ങൾക്ക് ഈ ഉത്തരം എഴുതാത്ത നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൻ്റെ ഈ പേജ്, ഞാൻ എന്താ പേജ് തന്നെ സെലക്ട് ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ അതിൽ നിന്ന് നമുക്കൊരു ഫീൽ ഉണ്ടാവും. മലയാളികൾക്ക് ഭയങ്കര ഫീലിംഗ് കൂടുതലാണ്. അപ്പോൾ നമ്മുടെ ബുക്കിൽ, ആ ടെക്സ്റ്റ് ബുക്കിൽ ഈ ഉത്തരം അതേപോലെ നിങ്ങൾ മനസ്സിൽ കണ്ട് ഇത് പഠിക്കുക. കണക്കിൽ ഫസ്റ്റ് വാങ്ങുക, കണക്കിൽ തോൽക്കാതിരിക്കുക, കൂടുതൽ മാർക്ക് വാങ്ങുക. ഓക്കെ, അപ്പോൾ അടുത്ത വർക്ക്ഷീറ്റിൻ്റെ വീഡിയോയുമായി വീണ്ടും വരാം. ഓക്കെ, അപ്പോൾ വീണ്ടും സൺഡേക്ക് വരെ വണക്കം.